നമ്മുടെ കേരളത്തിലാകെ എല്ലാ അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും ഇതുപോലുള്ള മഹാറാലികളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി നടക്കുന്നത്. 20-ാം തീയതിയോടെ തിരുവനന്തപുരത്ത് ഈ 2-ാം വാർഷിക ആഘോഷ പരിപാടികളുടെ സമാപനം നടത്താനാണ് LDF തീരുമാനിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇത് 2-ാം വാർഷികം എന്ന് പറയുമ്പോൾ LDFനെ സംബന്ധിച്ചിടത്തോളം LDF 2016 അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള 7 വർഷം തുടർച്ചയായി LDF സർക്കാരാണ് അധികാരത്തിലുള്ളത്. എന്തുകൊണ്ട് ആ തുടർച്ചയായുള്ള LDF ഗവൺമെൻറ്റിൻ്റെ 7-ാം വാർഷികം കൂടിയാണ് എന്ന് നമുക്ക് കണക്കാക്കാം. ഇവിടെ 2016 മുൻപുള്ള കേരളം, 2016 ശേഷമുള്ള കേരളം, ഇത് സ്വാഭാവികമായും നാം വിലയിരുത്തി പോകേണ്ടതാണ്. കാരണം 2016 അത്ര വലിയ തകർച്ച നമ്മുടെ നാട് നേരിട്ടിരുന്നു. അതിൽ നിന്ന് നാടിനെ രക്ഷിക്കുമെന്ന വാഗ്ദാനത്തോടെയാണ് LDF രംഗത്ത് വന്നത്. അതിൽ LDF വിജയിച്ചു. അതും നമുക്ക് വിലയിരുത്താവുന്നതാണ്. 2016 മുൻപുള്ള കേരളം എല്ലാവരും ഒരു പ്രത്യേക മാനസികാവസ്ഥയിലായിരുന്നു. ഇവിടെ ഒന്നും നടക്കില്ല, നമ്മുടെ നാടിങ്ങനെയായിപ്പോയി, ഇതായിരുന്നു എല്ലാവരുടെയും മനസ്സിൽ. അതാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ തുടർച്ചയായി ജനങ്ങൾ LDFനെ അധികാരത്തിലേറ്റി. LDF അധികാരത്തിൽ വന്നതിന് ശേഷം നമുക്കിവിടെ നേരിടേണ്ടി വന്നത് ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. ആ പ്രശ്നങ്ങൾ ഒരു ഭാഗം പ്രകൃതി ദുരന്തങ്ങളുടേതായിരുന്നു, മറ്റൊരു ഭാഗം മഹാമാരിയുടേതായിരുന്നു. സാധാരണ നിലയിൽ തകർന്നടിഞ്ഞു കിടക്കുന്ന ഒരു സംസ്ഥാനത്തെ പുനരുദ്ധരിക്കാനും ഉയർത്തിക്കൊണ്ടുവരാനും LDF നടത്തുന്ന ശ്രമങ്ങൾക്ക് വലിയ പ്രതിബന്ധമായാണ് ഈ കാര്യങ്ങൾ മാറിയത്. നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള ദുരന്തങ്ങൾ ഒരു ഘട്ടത്തിൽ ഓഖിയും നിപയും 2018 ഈ നൂറ്റാണ്ട് കണ്ട മഹാപ്രളയം, തൊട്ടടുത്ത വർഷം
അതിരൂക്ഷമായ കാലവർഷക്കെടുതി. ഇങ്ങനെ കേരളത്തെ അങ്ങ് തകർത്തെറിയുന്ന മട്ടിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ, നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ നെഞ്ചേറ്റിയ മറ്റു പ്രദേശങ്ങൾ, രാജ്യങ്ങൾ, ഈ നാട് തകർന്നു പോവുകയാണല്ലോ എന്ന് വേദനയോടെ ചിന്തിച്ച ഘട്ടം. ആ ഘട്ടത്തിൽ നാടിന് പുതുജീവൻ നൽകാൻ, പുത്തനുണർവ് പകരാൻ ആവശ്യമായ പിന്തുണ സ്വാഭാവികമായി ലഭിക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നാണ്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് അതിന് തയ്യാറായില്ല. ആവശ്യമായ പിന്തുണ നാം പ്രതീക്ഷിച്ച രീതിയിൽ കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചില്ല. മാത്രമല്ല, നമ്മെ സഹായിക്കാൻ തയ്യാറായ മറ്റ് രാജ്യങ്ങളോട് ഞങ്ങൾ സഹായമൊന്നും സ്വീകരിക്കില്ല എന്ന് ഇന്ത്യ ഗവൺമെൻറ് പറയുകയും ചെയ്തു. രാജ്യത്ത് ആദ്യമായല്ല പ്രകൃതി ദുരന്തമുണ്ടായത്. 2018 മുൻപും പലയിടങ്ങളിൽ പ്രകൃതി ദുരന്തമുണ്ടായിട്ടുണ്ട്. അവിടങ്ങളിലെല്ലാം മറ്റുള്ളവരുടെ സഹായം സ്വീകരിക്കുന്നവരുണ്ടായിരുന്നു. പക്ഷേ കേരളത്തിന് മാത്രം ആ സഹായം നിഷേധിക്കുന്ന നില വന്നു. നാം മലയാളികൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ കുടിയേറിയിട്ടുള്ളവരാണ്. പല രാജ്യങ്ങളിലുള്ള നമ്മുടെ സഹോദരങ്ങൾ നമ്മോട് പറഞ്ഞു, ഞങ്ങൾ കേരളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയിൽ സഹായിക്കാനുള്ള കാര്യം ആലോചിക്കുകയാണ്. നല്ല രീതിയിൽ ഫണ്ട് ഞങ്ങൾക്ക് സമാഹരിക്കാനാകും. ആ കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു ഉത്തേജനം നൽകാൻ നിങ്ങൾ ഇവിടത്തേക്ക് ആരെങ്കിലും വരുന്നത് നല്ലതാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഉയർന്ന ആവശ്യമായിരുന്നു അത്. അതിന് അവിടെ പോയി സഹായിക്കാൻ മന്ത്രിമാരെ തീരുമാനിച്ചു. ഒരു മന്ത്രിക്ക് വിദേശയാത്ര നടത്തുമ്പോൾ കേന്ദ്ര അനുമതി വേണം. ആ കേന്ദ്ര അനുമതിക്ക് ചോദിച്ചപ്പോൾ ആ അനുമതി നിഷേധിച്ചു. നമ്മളെ സഹായിക്കാൻ നമ്മുടെ സഹോദരങ്ങൾ തയ്യാറായപ്പോൾ അത് നിങ്ങൾ പോയി വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫലത്തിൽ അതിനെ തടയുന്ന നില കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു. ആവശ്യമായ തോതിൽ സഹായം നൽകാനും തയ്യാറായില്ല. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ വല്ലാതെ തകർന്നു പോകേണ്ട അവസ്ഥ. പക്ഷെ നാം അത്തരമൊരു തകർച്ച അതുമായി പൊരുത്തപ്പെടാനല്ല തയ്യാറായത്. ഈയൊരു മഹാദുരന്തം
പുതിയൊരവസരമാക്കി എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാം എന്നാണ് നാം ചിന്തിച്ചത്. തകർന്നു പോയത് അതേ രീതിയിൽ പുനർനിർമ്മിക്കുകയല്ല, ഇനി ഒരു ദുരന്തമുണ്ടായാൽ ആ പ്രകൃതി ദുരന്തത്തിന് തകർക്കാനാകാത്ത പുനർനിർമ്മിതിയാണ് കേരളത്തിൽ വേണ്ടത്. ആ തരത്തിൽ കേരളത്തെ പുനർനിർമ്മിക്കണം, അതിനുള്ള പദ്ധതികളാണ് നാം തയ്യാറാക്കിയത്. ലോകം രാജ്യമല്ല, ലോകം അത്ഭുതാദരങ്ങളോടെ ഈ കൊച്ചു നാടിനെ കണ്ടു. നാം തകർന്നു പോകാതെ അതിജീവിച്ച് ഉയരുന്നത് കണ്ടു. അതിനിടയാക്കിയത് ജനങ്ങളുടെ ഐക്യവും നാടിൻ്റെ ഒരുമയുമായിരുന്നു. അത്തരത്തിൽ ഉള്ള ഐക്യം കൊണ്ട് ഏത് രീതിയിൽ നാടിനെ പുതിയ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും എന്നതിനാണ് നമ്മുടെ നാട് മാതൃകയായി തീർന്നത്. തൊട്ട് പിന്നത്തെ വർഷം നമ്മുടെ കേരളം അതിരൂക്ഷമായ കാലവർഷക്കെടുതിയാണ് അനുഭവിച്ചത്. വെള്ളപ്പൊക്കം മാത്രമല്ല, വലിയ തോതിലുള്ള മണ്ണിടിച്ചലും ആൾനാശവും ജീവഹാനിയും മറ്റ് വസ്തുവകകൾ നശിക്കലും കൃഷി തകരലും എല്ലാം. സാധാരണഗതിയിൽ ഒരു ദുരന്തമുണ്ടായി അതിൽ നിന്ന് കരകയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ദുരന്തം വന്നാൽ പിന്നെ പിടിച്ചു നിൽക്കൽ പ്രയാസമാണ്. പക്ഷേ നാം നേരത്തെ പറഞ്ഞ ജനങ്ങളുടെ ഒരുമയോടുകൂടി തന്നെ പുതിയ കേരള പുനർനിർമ്മാണ പദ്ധതി ശരിയായ രീതിയിൽ ആവിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. അതിൻ്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അതിലൂടെ ഒരുപാട് പുതിയ കാര്യങ്ങൾ, പുതിയ നിർമ്മാണങ്ങൾ പ്രകൃതി ദുരന്തത്തിന് തകർക്കാനാകാത്ത പുതിയ നിർമ്മാണങ്ങൾ അതിലേക്ക് നാം നീങ്ങുന്ന സ്ഥിതിയുണ്ടായി. അപ്പോഴാണ് ലോകത്തെ തന്നെ വിറങ്ങലിപ്പിച്ച് നിർത്തിയ കോവിഡിൻ്റെ വരവ്. കോവിഡ് നമ്മുടെ നാടിനെയും നിശ്ചലമാക്കി. ആ ഘട്ടത്തിൽ നമുക്കറിയാം, എല്ലായിടവും നിശ്ചലമായപ്പോൾ പലയിടത്തും പാവപ്പെട്ടവർ പട്ടിണിയിലായി. ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്തവരായി മാറി. വിവരണാതീതമായ വിഷമങ്ങൾ സാധാരണക്കാർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. ചികിത്സാ ചെലവ് വഹിക്കാൻ നിവൃത്തിയില്ലാത്തവർ, ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്തവർ, എല്ലാ ദിവസവും അധ്വാനിച്ച് കിട്ടുന്ന കാശുകൊണ്ട് ജീവിതം പുലർത്തിപ്പോന്നവർ, ആ അധ്വാനിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നപ്പോൾ തീർത്തും വഴിമുട്ടിപ്പോകുന്ന നില, ഇതെല്ലാം നമ്മുടെ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും സംഭവിച്ചു. പക്ഷേ നമ്മുടെ നാട് അതിലെല്ലാം വേറിട്ട് നിന്നു.
ഇവിടെ അപ്പോഴും പ്രകടമായത് നാടിൻ്റെ ഒരുമയും ജനങ്ങളുടെ ഐക്യവും മുൻകൈയും തന്നെയായിരുന്നു. ഈ കേരളത്തിൽ ആ ഘട്ടത്തിൽ ആരും പട്ടിണി കിടക്കേണ്ടി വന്നില്ല. അതിനിടയാക്കിയത് നമ്മൾ എല്ലായിടങ്ങളിലും തയ്യാറാക്കിയ സാമൂഹ്യ അടുക്കള, ആവശ്യമായ ഭക്ഷണം, ആവശ്യമുള്ളവർക്ക് അവരുടെ വീടുകളിലേക്ക് എത്തിക്കുന്ന വിധം അത്രയും സുസജ്ജമായ പാവങ്ങളെക്കുറിച്ചുള്ള കരുതൽ കേരളത്തിലുണ്ടായി. അതോടൊപ്പം എല്ലാവരും അടച്ചു പൂട്ടിക്കഴിയുകയാണ്. ആ അടച്ചു പൂട്ടിക്കഴിയുന്നവർക്ക് ആവശ്യമായ സഹായം നമ്മുടെ സന്നദ്ധ സേനാംഗങ്ങളുടെ സഹായത്തോടെ അവർക്ക് ആവശ്യമായ സഹായം ലഭ്യമാകുന്ന നില വന്നു. എന്തിനും സഹായിക്കാൻ സന്നദ്ധരായി സന്നദ്ധ സേനാംഗങ്ങളുണ്ടായി. അങ്ങേയറ്റത്തെ പ്രതിബദ്ധതയോടെയാണ് ആ കാര്യങ്ങൾ നാടേറ്റെടുത്തത്. ചികിത്സ കേരളത്തിൽ പൂർണ്ണമായും സൗജന്യം. കോവിഡ് ബാധിച്ച ആ മഹാമാരിയുടെ ഘട്ടം കോവിഡ് ചികിത്സക്ക് മറ്റു പലയിടത്തും വലിയ ഫീസ് ഈടാക്കുമ്പോൾ നമ്മുടെ ആശുപത്രികളിൽ പൂർണ്ണമായ സൗജന്യ ചികിത്സ. പക്ഷേ നാടാകെ അടഞ്ഞുകിടക്കുന്നു. അപ്പോൾ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി നാം ചെയ്തു വന്ന കാര്യങ്ങൾ സ്വാഭാവികമായും തടയപ്പെടുന്നു. നിശ്ചയമായും സംഭവിക്കുക എന്താണ്? വലിയ പിന്നോട്ടടി സംഭവിക്കും. നേരത്തെ മഹാപ്രളയവും അതിരൂക്ഷമായ കാലവർഷക്കെടുതിയും അതിൻ്റെ എല്ലാം ഭാഗമായി ഉണ്ടായ തകർച്ച, ആ പുനരുദ്ധരിക്കാൻ നടത്തിയ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇതുകൂടി വന്നപ്പോൾ നമ്മളെ വല്ലാതെ പുറകോട്ടടിപ്പിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. സ്വാഭാവികമാണത്. ഇവിടെയും നാം പരിശോധിക്കണം, നാം വിലയിരുത്തണം. നമ്മുടെ സംസ്ഥാനം പുറകോട്ടാണോ മുമ്പോട്ടാണോ പോയത്? അഭിമാനപൂർവം നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം, ഈ പറയുന്ന എല്ലാ പ്രതിസന്ധികളും ഉണ്ടായെങ്കിലും നമ്മുടെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു തടസ്സവും ഉണ്ടായില്ല, ഒരു തരത്തിലുള്ള മാന്ദ്യവും ഉണ്ടായില്ല എന്നതാണ്. അതിൻ്റെ ഭാഗമായുള്ള വികസനം ശരിയായ പാതയിൽ മുന്നോട്ട് പോകുന്ന കേരളത്തെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഈ ഘട്ടങ്ങളിലെല്ലാം സംഭവിച്ച കാര്യം മറ്റൊന്നുകൂടി നാം ആലോചിക്കണം. നമ്മുടെ നാടിന് ഏതെല്ലാം തരത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്ന് ചിലർ ബോധപൂർവം ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ആവശ്യമായ സഹായം ചെയ്യാൻ തയ്യാറാകാത്ത നിലയാണ് ഉണ്ടായത്. നേരത്തെ ഞാൻ പറഞ്ഞു, ഒരു നമ്മുടേതുപോലുള്ള രാജ്യത്ത് ഫെഡറൽ
രാഷ്ട്രമാണ് നമ്മുടേത്. സംസ്ഥാനങ്ങൾക്ക് സംതൃപ്തമായ സംസ്ഥാനം എന്ന നിലയാണ് വേണ്ടത്. ഇവിടെ പൊതുവേ ചെയ്ത കാര്യം, കേന്ദ്രം കൂടുതൽ കൂടുതൽ സംസ്ഥാന അധികാരങ്ങൾ എടുത്തു കളയലാണ്. അത് മുഴുവൻ കേന്ദ്രത്തിലേക്ക് കേന്ദ്രീകരിപ്പിക്കുന്ന അവസ്ഥ വന്നു. സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ കവർന്നെടുക്കുന്ന നില വന്നു. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യം, ആ പ്രത്യേക സാഹചര്യം വെച്ചുകൊണ്ട് നമ്മെ വല്ലാതെ സാമ്പത്തികമായി ഞെരുക്കുന്ന നില, ശ്വാസം മുട്ടിക്കുന്ന നില, അതും കേരളത്തോട് കേന്ദ്ര ഗവൺമെൻറ് തുറന്നു വന്നു. എന്താണ് അതിന് കാരണം? ഇന്നത്തെ നമ്മുടെ രാജ്യം, ഈ രാജ്യത്ത് തുറന്നു വരുന്ന നയമുണ്ട്. ആ നയം രാജ്യത്ത് മറ്റെല്ലായിടങ്ങളിലും നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്ന ഏക സംസ്ഥാനം കേരളമാണ്. ആഗോളവൽക്കരണ നയവും അതിൻ്റെ ഭാഗമായുള്ള ഉദാരവൽക്കരണ സ്വകാര്യവൽക്കരണ നയവും മറ്റെല്ലാവരും അംഗീകരിക്കുകയാണ്. എന്നാൽ ഇടതുപക്ഷം എല്ലാ കാലത്തും അതിനെതിരെ ഉറച്ച നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്രം തുറന്നു വരുന്ന നയങ്ങളിൽ, സാമ്പത്തിക നയങ്ങളിൽ തീർത്തും ബദൽ നയം മുന്നോട്ട് വെച്ച് കേരള ഗവൺമെൻറ് പോകുന്നു. സ്വാഭാവികമായും ആ നാടിനെ പ്രത്യേകമായി ലക്ഷ്യമിടുന്ന അവസ്ഥ കേന്ദ്രത്തിൽ നിന്ന് ഉണ്ടായിത്തീർന്നു. ഇവിടെ ഇതുമാത്രമല്ല, കേന്ദ്രം ഇന്ന് ഭരിക്കുന്നത്, അതിന് നേതൃത്വം കൊടുക്കുന്നത് ബി ജെ പിയാണ്. ആ ബി ജെ പിയുടെ നേതൃത്വം ആർ എസ് എസിനാണ്. അതുകൊണ്ട് തന്നെ ആർ എസ് എസ് നയമാണ് ബി ജെ പി നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷത, ഈ രാജ്യത്ത് പുലരുന്ന ജനാധിപത്യം, ഇവിടുത്തെ പാർലമെൻ്ററി ജനാധിപത്യം, ഇതിനോടൊന്നും ആർ എസ് എസിൻ്റെ എതിർപ്പ് അവർ ഒരു ഘട്ടത്തിലും മറച്ചു വച്ചിട്ടില്ല. എല്ലാ ഘട്ടത്തിലും അതിനെ, എല്ലാറ്റിനെയും പരസ്യമായി എതിർക്കുന്ന നിലപാടാണ് ആർ എസ് എസ് സ്വീകരിച്ചു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ നയങ്ങൾ നമുക്ക്, കേരളത്തിന് സ്വീകാര്യമായിരുന്നില്ല. മതനിരപേക്ഷതയുടെ പ്രശ്നമെടുത്താൽ കേരളം മതനിരപേക്ഷതയുടെ വിളനിലമാണ്. മതനിരപേക്ഷതയ്ക്കെതിരെയുള്ള ഏത് നീക്കത്തെയും നാം ശക്തമായി തന്നെ എതിർത്തു. അതിൻ്റെ മുന്നിൽ എൽ ഡി എഫ് നിന്നു. ഒരു ഗവൺമെൻ്റ് എന്ന നിലയിൽ അത്തരം പ്രശ്നങ്ങളിൽ സ്വീകരിക്കേണ്ട നിലപാട് ഒരു തരത്തിലുള്ള അറച്ചുനിൽപ്പുമില്ലാതെ ഇവിടുത്തെ സർക്കാർ നിലപാടെടുത്തുപോയി. നാം ഓർക്കുന്നുണ്ടാവും, ഇവിടെ ഒരു ഘട്ടത്തിൽ നമ്മുടെ കേരളത്തിൻ്റെ സഹകരണ മേഖലയെ തകർക്കാൻ വേണ്ടി കേന്ദ്രം സ്വീകരിച്ച നയത്തെ പരസ്യമായി ചോദ്യം ചെയ്യുകയും അതിനെതിരെ പരസ്യമായി തന്നെ രംഗത്തിറങ്ങാനും അന്ന് എൽ ഡി എഫ് ഗവൺമെൻറ് തയ്യാറായി. കേരളമാകെ അതിനോടൊപ്പം അണിനിരന്നു. അതിൻ്റെ
തുടർച്ചയായി തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായ ഒരു പ്രത്യേക സാഹചര്യം, രാജ്യത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു നില. ഇവിടെ നമ്മളെല്ലാവരും ഇന്ത്യൻ പൗരരാണ്. ആ പൗരത്വം നാം ഏത് മതത്തിൽ ഉൾക്കൊള്ളുന്നു എന്നതിൻ്റെ ഭാഗമായി കിട്ടിയതല്ല. ഇന്ത്യയുടെ പൗരത്വത്തിന് മതം അടിസ്ഥാനമല്ല, നാം അംഗീകരിച്ചിട്ടുള്ളത് മതനിരപേക്ഷതയാണ്. ഏത് മതത്തിലും വിശ്വസിക്കാനുള്ള അവകാശം. അതേസമയം ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കുന്നുവെങ്കിൽ അതിനുമുള്ള അവകാശം. ഇതെല്ലാം ചേർന്നതാണ് മതനിരപേക്ഷത. ആ മതനിരപേക്ഷതയാണ് നമ്മുടെ രാജ്യം അംഗീകരിച്ചിട്ടുള്ളത്. അതാണ് ഭരണഘടന ഉറപ്പു നൽകുന്നത്. എന്നാൽ നമ്മുടെ രാജ്യത്ത് RSS നയത്തിൻ്റെ ഭാഗമായി BJP നേതൃത്വം കൊടുക്കുന്ന സർക്കാർ ഒരു നാളിൽ ഒരു നിയമം കൊണ്ടുവന്നു. അത് പൗരത്വം മതാടിസ്ഥാനത്തിലായിരിക്കുമെന്നുള്ളതാണ്. ഇനി അങ്ങോട്ട് എല്ലാ പൗരത്വവും മതാടിസ്ഥാനത്തിലാവും. നിയമം പാസാക്കി ശക്തമായ എതിർപ്പ് സ്വാഭാവികമായും ഉയർന്നു വന്നു. നമ്മുടെ നാട് ഒരു തരത്തിലും അറച്ചു നിന്നില്ല. ആദ്യ ശബ്ദം ആ നീക്കത്തിനെതിരെ കേരളത്തിൽ നിന്ന് ഉയർന്നു. ഈ നിയമം ഈ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് സംസ്ഥാന സർക്കാർ തന്നെ പ്രഖ്യാപിച്ചു. അപ്പോൾ ചിലർ ചോദിച്ചു, രാജ്യമാകെ പാസാക്കിയ നിയമം രാജ്യമാകെ നടപ്പിലാക്കേണ്ടത് എങ്ങനെയാണ് ഒരു സംസ്ഥാനത്ത് മാത്രം നടപ്പാക്കില്ല എന്ന് പറയുന്നത്? അപ്പോൾ നടപ്പാക്കില്ല എന്ന് പറഞ്ഞാൽ നടപ്പാക്കില്ല എന്ന് തന്നെയാണ് അർത്ഥം എന്ന് അന്ന് മറുപടി പറഞ്ഞു. ഇപ്പോഴോ ഇവിടെ നാം കാണേണ്ടത്, ഏത് നിയമവും ഭരണഘടനാനുസൃതമായിരിക്കണം. ഭരണഘടനാ മൂല്യങ്ങൾക്കെതിരായുള്ള നിയമം സാധാരണഗതിയിൽ ഉള്ള നിയമമല്ല. നമുക്ക് ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാം. ഭരണഘടനാവിരുദ്ധമായ നിയമങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞത് അത് ഭരണഘടനയ്ക്ക് എതിരായത് കൊണ്ട് തന്നെയാണ്. പക്ഷേ ഇപ്പോഴും ഇടക്കിടക്ക് ആ ഭീഷണി കേന്ദ്ര സർക്കാരിൽ നിന്ന് ഉയരുന്നുണ്ട്. ഇതെല്ലാം മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിനുള്ള നമ്മുടെ ശ്രമത്തിൻ്റെ ഭാഗമാണ് എന്നത് നാം കാണണം. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഭാവിയിലും ചെയ്യാനാകില്ല. മതനിരപേക്ഷത സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ വർഗീയതയെയും വർഗീയ നീക്കങ്ങളെയും ശക്തമായി എതിർക്കേണ്ടതായിട്ടുണ്ട്. വർഗീയതയുമായി ഒരു തരത്തിലും സമരസപ്പെടാതിരിക്കണം. ഇതിനാണ് നാം ഇവിടെ LDF എല്ലാ ഘട്ടത്തിലും ശ്രമിച്ചിട്ടുള്ളത് എന്നത് പരിശോധിക്കുന്ന ആർക്കും വ്യക്തമാകുന്ന കാര്യമാണ്. നമ്മുടെ കേരളത്തിൻ്റെ 2016 അതിന് മുൻപും അതിന് ശേഷവും എന്ന നിലയെക്കുറിച്ചാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഈ കാര്യത്തിൽ 2016 ശേഷമുള്ള കേരളത്തെ പുതിയ രീതിയിൽ വാർത്തെടുക്കാനുള്ള ശ്രമത്തിന് ഒരുപാട് തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിബന്ധങ്ങൾ, പ്രതിസന്ധികൾ നമുക്ക് നേരിടേണ്ടി വന്നു. എന്നാൽ അതിൻ്റെ ഒന്നിൻ്റെയും മുന്നിൽ
പകച്ച് നിൽക്കാതെ നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി നാം നല്ല രീതിയിൽ ശ്രമിച്ചു. അതിൻ്റെ ഫലം കേരളത്തിൽ കാണാനുണ്ട് എന്നതാണ് പരിശോധിക്കുമ്പോഴെല്ലാം വ്യക്തമാവുക. 2016 തെരഞ്ഞെടുപ്പിൽ LDF 600 ഇനങ്ങളുള്ള ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ്, തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയാണ് പുറത്തിറക്കിയത്. അത് അന്നത്തെ കേരളത്തിൽ നിലനിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും പരാമർശിച്ചുകൊണ്ടായിരുന്നു. സ്വാഭാവികമായും അത്തരം കാര്യങ്ങളെല്ലാം നടപ്പാവുമോ എന്ന് പലരും ചിന്തിച്ചിരുന്നു. ഞങ്ങൾ 2016 അധികാരത്തിൽ വന്ന ഗവൺമെൻറ് പിന്നീടുള്ള ഓരോ വർഷവും ചെയ്തത്, ഓരോ വർഷവും എന്താണ് ഈ 600 ഇനങ്ങളിൽ നടപ്പായത്, അതിലെത്രത്തോളം നമുക്ക് മുന്നോട്ട് പോകാനായി, അതൊരു പ്രോഗ്രസ് റിപ്പോർട്ടാക്കി വെച്ചു. ആ പ്രോഗ്രസ് റിപ്പോർട്ട് ഓരോ വർഷവും ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു. അപ്പോൾ ജനങ്ങൾക്ക് കൃത്യമായി വിലയിരുത്താൻ കഴിഞ്ഞു എന്താണ് നാടിൻ്റെ പുരോഗതി എന്ന്. അവസാനം 17, 18, 19, 20 കഴിഞ്ഞ് 21 എന്ന 5-ാം വർഷം, ആ 5-ാം വർഷം പൂർത്തിയാകുമ്പോൾ നമ്മൾ കണ്ടു 600ൽ 580 വാഗ്ദാനങ്ങളും പൂർത്തിയാക്കിയൊരു ഗവൺമെൻറ്റാണ് കേരളത്തിലുള്ളത് എന്ന്. ഇത് വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് നൽകുന്നത് ജനങ്ങളെ തൽക്കാലം എന്തെങ്കിലും പറഞ്ഞ് വ്യാമോഹിപ്പിച്ച് കബളിപ്പിക്കാനല്ല, നടപ്പാക്കാനുള്ള വാഗ്ദാനങ്ങളാണ്. അതാണ് LDFനെ കുറിച്ചുള്ള ജനങ്ങളുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് 2021 തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ ജനങ്ങൾ LDFനോട് പറഞ്ഞു, നിങ്ങൾ തന്നെ അടുത്ത ടേമിലും അധികാരത്തിലുണ്ടാവുക. അങ്ങനെയാണ് തുടർഭരണം LDFന് സമ്മാനിക്കുന്ന നിലയുണ്ടായത്. ഇതിനിടയ്ക്ക് നാം കാണേണ്ട ചില വസ്തുതകളുണ്ട്. നമ്മുടെ കേരളത്തിൽ എന്തെല്ലാം പറഞ്ഞാലും സാമ്പത്തികമായി വലിയ ശേഷി നമുക്കില്ല. നമ്മുടെ ഖജനാവിന് ശേഷി കുറവാണ്. അപ്പോൾ സാധാരണ നാടിൻ്റെ വികസന കാര്യങ്ങൾ അതെല്ലാം ബജറ്റിലൂടെ നാടിൻ്റെ വിഭവശേഷി വെച്ചുകൊണ്ട് അത് വീതിച്ചാണ് ചെയ്യുക. അങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആവശ്യങ്ങൾ വളരെ വലുതാണ്. ആ ആവശ്യങ്ങൾ നിറവേറ്റാൻ മാത്രം കാശ് നമുക്കില്ല. അപ്പോൾ എന്തു ചെയ്യും? നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി എങ്ങനെ ആവശ്യമായ വിഭവശേഷി ഉയർത്താൻ പറ്റും? ഇത് സർക്കാർ ഗൗരവമായി ആലോചിച്ചു. അങ്ങനെയാണ് കിഫ്ബി പുനർജീവിപ്പിക്കാൻ തീരുമാനിച്ചത്. കിഫ്ബി പുനർജീവിപ്പിക്കുമ്പോൾ ഒരുപാട് പരിഹാസം, പുച്ഛം സർക്കാരിന് നേരിടേണ്ടി വന്നിരുന്നു. നിങ്ങൾ മരപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണ് കാണുന്നത്, എവിടുന്ന് കിട്ടാനാണ് പണം, ആര് നിങ്ങൾക്ക് പണം തരും, ഇങ്ങനെയുള്ള ഒരുപാട് പരിഹാസങ്ങൾ, ആക്ഷേപങ്ങൾ. പക്ഷേ നാം മുന്നോട്ട് പോയി, പണം ആവശ്യത്തിന് കിട്ടി. പണം കിട്ടിയപ്പോൾ ആ പണം കിട്ടുന്നതിനെ എതിർക്കാൻ തയ്യാറായി ചിലർ. ഒന്നും ഇവിടെ നടക്കാൻ പാടില്ല എന്ന നിർബന്ധം, വാശി. ഇപ്പോൾ ഒരു വികസനവും നടക്കരുത് എന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരു നില. നാം അത്തരം കാര്യങ്ങളുടെ പുറകെയല്ല പോയത്. നാടിൻ്റെ ആവശ്യങ്ങൾ അത് നിറവേറ്റുക,
കിഫ്ബിയുടെ ആദ്യഘട്ടത്തിൽ സർക്കാർ പറഞ്ഞു ഈ ടേമിൽ 50,000 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനമാണ് ലക്ഷ്യമിടുന്നത്. അപ്പോൾ 50,000 കോടി രൂപ ഇവിടെ കിഫ്ബി വഴി ചെലവഴിക്കൂ. നാം നോക്കേണ്ടത് എന്താണ് കേരളത്തിലുണ്ടായത്. 2021 ആ ഗവൺമെൻറ് ടേം അവസാനിക്കുമ്പോൾ 50,000 അല്ല 62,000 കോടി രൂപയുടെ പദ്ധതികളാണ് ഈ സംസ്ഥാനത്ത് നടപ്പായത്. ഇപ്പോൾ 2 വർഷം അതിനുശേഷം 18,000 കോടി രൂപയുടെ പദ്ധതി ഈ 2 വർഷം നടപ്പാകുന്നു. മൊത്തം 7 വർഷം 80,000 കോടി രൂപയുടെ പദ്ധതി ഇവിടെ നടപ്പാക്കുകയാണ്. ഇതാണ് കേരളത്തിൽ നടന്നത് എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഓരോ ഭാഗത്തെക്കുറിച്ചും ഞാനിപ്പോൾ വിശദമായിട്ട് പറയാൻ പോകുന്നില്ല. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ കാട്ടാക്കട മണ്ഡലത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പറഞ്ഞല്ലോ. എല്ലാ മണ്ഡലങ്ങളിലും ഈ പ്രത്യേകത നിലനിൽക്കുകയാണ്. നാടാകെ നമ്മുടെ സ്കൂളുകൾ വ്യാപിച്ച് കിടക്കുകയാണ്. നാടാകെ ആശുപത്രികൾ വ്യാപിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇവയെല്ലാം ശാക്തീകരിക്കുന്നതിനും നവീകരിക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങളാണ് നാം നടത്തിയത്. സ്കൂൾ രംഗത്ത് നടന്ന കാര്യങ്ങൾ നേരത്തെ ഇവിടെ പറയുകയുണ്ടായി. ഇത് കേരളമാകെ നടക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായാണ് വലിയ മാറ്റം വന്നത് എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. 2016 പൊതുവിദ്യാഭ്യാസ മേഖലയെ സ്നേഹിക്കുന്നവരെല്ലാം വല്ലാത്തൊരു വേദനയാണ് അനുഭവിച്ചിരുന്നത്. ഏത് ഘട്ടത്തിലും ഇത് തകർന്നു പോകാം, ഒന്നിനു പുറകെ ഒന്ന് എന്ന രീതിയിൽ സ്കൂളുകൾ പൂട്ടിപ്പോകുന്നു, കുട്ടികൾ കൊഴിഞ്ഞു പോകുന്നു, സ്കൂൾ നിലനിൽക്കാൻ പറ്റാത്ത സാഹചര്യം. ഇന്ന് കേരളത്തിൽ ആർക്കെങ്കിലും അങ്ങനെയൊരു നീറ്റൽ മനസ്സിലുണ്ടോ? എല്ലാവർക്കും നല്ല വിശ്വാസം. നമ്മുടെ സ്കൂളുകൾ നവീകരിക്കപ്പെട്ടു. കെട്ടിടം മനോഹരമായ കെട്ടിടം. നേരത്തെ കെട്ടിടത്തിനകത്ത് 4 കാല് ഇല്ലാതെ 3 കാലിലുള്ള ബെഞ്ച്, 4-ാമത്തെ എങ്ങനെയെങ്കിലും ഒപ്പിക്കൽ, ഇതെല്ലാമുള്ള ഒരു പരിതാപകരമായ അവസ്ഥ. ഇന്ന് കുട്ടികൾക്കിഷ്ടപ്പെടുന്ന ഇരിപ്പിടം, കുട്ടികൾക്കിഷ്ടപ്പെടുന്ന പൊതു സാഹചര്യം, അവിടെ ആവശ്യത്തിനുള്ള ലൈബ്രറി, ലാബ്, കുട്ടികൾക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ശുചിമുറികൾ, എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ സ്കൂൾ. കുട്ടിക്ക് ആ സ്കൂളിലേക്ക് പോകണം, രക്ഷാകർത്താക്കൾക്ക് കുട്ടിയെ ആ സ്കൂളിലേക്ക് അയക്കണം. ഇത്തരമൊരു പൊതു തോന്നൽ ഉയർന്നു വന്നിരിക്കുന്നു. അപ്പോൾ നേരത്തെയുള്ള ആ അന്തരീക്ഷം തീർത്തും മാറിപ്പോയി. ഇതിന് നല്ല രീതിയിൽ പണം ചെലവഴിച്ചത് നമ്മുടെ സംസ്ഥാനത്തെ ബജറ്റ് എന്നല്ല എന്നും കൂടി നമ്മൾ കാണണം. ബജറ്റ് നിർബന്ധമായും പണം ചെലവഴിക്കുമല്ലോ. എന്നാൽ ബജറ്റിനെ നല്ല രീതിയിൽ പിന്താങ്ങിക്കൊണ്ട് കിഫ്ബിയുടെ പണമാണ് ഉപയോഗിച്ചത്. വിദ്യാഭ്യാസ രംഗത്ത് വന്ന മാറ്റം ഇതേപോലെ തന്നെയാണ്. നമ്മുടെ ആരോഗ്യരംഗം, ആർദ്രം മിഷനിലൂടെ നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാനാണ് തീരുമാനിച്ചത്. 900 പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളാണ് ഇവിടെയുള്ളത്.
അവയെ മുഴുവൻ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ 600-ലധികം ഇപ്പോഴായിക്കഴിഞ്ഞു. ബാക്കിയുള്ളത് പെട്ടെന്ന് തന്നെ പൂർത്തിയാകാൻ പോകുന്നു. കേരളത്തിലെ താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രി വരെ വിവിധ തരത്തിലുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ, മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ പ്രത്യേക പാക്കേജ്, ഇതെല്ലാം എന്തിനു വേണ്ടിയായിരുന്നു? 2016 കേരളത്തിലെ ആരോഗ്യരംഗം ആശുപത്രികളുടെ കാര്യം ഇല്ല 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 എന്ന് പറയാനേ നേരമുണ്ടായിരുന്നു. ഡോക്ടറില്ല, നേഴ്സില്ല, മരുന്നില്ല, സ്റ്റാഫില്ല, ഒന്നുമില്ല, എന്തു ചോദിച്ചാലും ഇല്ല, ഇതായിരുന്നു മറുപടി. ഇതിന് മാറ്റം വരണമായിരുന്നു. ആ മാറ്റം വന്നു. നല്ല രീതിയിൽ ആരോഗ്യരംഗം ഉയർന്നു വന്നു. അതിനൊരു ഉരക്കല്ലുണ്ടായി. ആ ഉരക്കല്ലായിരുന്നു കോവിഡ്. കോവിഡ് വരുമെന്ന് കണ്ടല്ല നമ്മൾ ഇതിനൊന്നും തയ്യാറായത്. നാം നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ടവർക്ക് കാശില്ല എന്നതുകൊണ്ട് ചികിത്സ നിഷേധിക്കുന്ന അവസ്ഥ വരരുത്. ഇപ്പോൾ ചികിത്സിക്കാൻ കഴിയാത്ത അവസ്ഥ കാശില്ലാത്തതുകൊണ്ട് വരരുത്. അതിന് നമ്മുടെ ആശുപത്രികൾ ശക്തമാവണം. ഇപ്പോൾ ജനങ്ങളെ കണ്ടുകൊണ്ടുള്ള ഒരാരോഗ്യ നയമാണ് നാം സ്വീകരിച്ചത്. അതിൻ്റെ ഭാഗമായാണ് ആശുപത്രികളെ ശാക്തീകരിക്കാൻ നിലപാടെടുത്തത്. ആ ഘട്ടത്തിലാണ്, അതിനുശേഷമാണ് കോവിഡ് എന്ന മഹാമാരി വന്നത്. കോവിഡ് മഹാമാരിയുടെ മുന്നിൽ ലോകം പകച്ചു നിന്നു. നമ്മളെക്കാളൊക്കെ വലിയ വികസിതം എന്ന് പറയുന്ന, ലോകത്തിലെ തന്നെ ഏറ്റവും അധികം സമ്പത്തുണ്ട് എന്ന് പറയുന്ന രാഷ്ട്രങ്ങളടക്കം കോവിഡിന് മുന്നിൽ മുട്ടുകുത്തുന്നത് നമ്മൾ കണ്ടു.